മഴയെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മുടെ നെഞ്ചിരിപ്പും കൂടുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തുടർച്ചയാകുന്ന പ്രളയങ്ങളാണ് ഇതിന് കാരണം. ജലബോംബുകൾ പോലെ നിലകൊള്ളുന്ന 62 അണക്കെട്ടുകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത്. ഒരപകടമുണ്ടായാൽ കേരളത്തെ മുഴുവൻ വിഴുങ്ങാനുള്ളത്ര വെള്ളമാണ് ഇവയിൽ കെട്ടി നിർത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ഡാമുകളുള്ള ജില്ലയാണ് ഇടുക്കി. 21 ഡാമുകളാണ് ഇടുക്കി ജില്ലയിലുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ ഇടുക്കി ചെറുതോണി അണക്കെട്ടും മലയാളികളുടെ മുഴുവൻ പിടി സ്വപ്നമായ മുല്ലപ്പെരിയാർ അണക്കെട്ടും ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡാമുകളുടെ എണ്ണത്തിൽ 2ാം സ്ഥാനം പാലക്കാടിനാണ്. 11 ഡാമുകളാണ് ജില്ലയിലുള്ളത്. തൃശൂർ 8, വയനാട് 6, തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിൽ 4 വീതവും പത്തനംതിട്ട, കോഴിക്കോട് 3 വീതവുമാണ് ഡാമുകളുള്ളത്. കൊല്ലം, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓരോ അണക്കെട്ടും സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ 19 അണക്കെട്ടുകളും പെരിയാറിലും അതിന്റെ പോഷക നദികളായ മുതിരപ്പുഴയാറിലും പന്നിയാറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ 2 അണക്കെട്ടുകളും പെരിയാറിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അണക്കെട്ടുകൾ മഴക്കാലത്ത് തുറക്കുമ്പോൾ പെരിയാറിന്റെ തീരങ്ങളിൽ വെള്ളപ്പൊക്കം രൂക്ഷമാകുന്നു. പത്തനംതിട്ട ജില്ലയിലെ 11 അണക്കെട്ടുകളും പമ്പാ നദിയിലും അതിന്റെ പോഷക നദികളായ കക്കിയാറിലും കക്കട്ടാറിലും ആണുള്ളത്. അതുകൊണ്ട് തന്നെ അണക്കെട്ടുകൾ മഴക്കാലത്ത് തുറക്കുമ്പോൾ പമ്പാ നദിയുടെ തീരങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ചാലക്കുടി പുഴയിൽ 5 അണക്കെട്ടുകളാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിലെ 11 അണക്കെട്ടുകളിൽ 7 അണക്കെട്ടുകളും ഭാരതപ്പുഴയുടെയും അതിന്റെ പോഷക നദികളിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്.